തങ്ങൾ കർത്താവിൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ തുടർച്ചയാകണം. ഫ്രാൻസിസ് സേവ്യർ നിങ്ങൾക്കറിയാം, ഞാൻ സ്പെയിനിൽ ചെന്നപ്പോൾ ഒരു കുടുംബം എന്നെ വാത്സല്യത്തോടുകൂടെ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ജന്മസ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോയി. എന്നെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം ജനിച്ച വീട് ഒരു കൊട്ടാരമാണ്. അത് ഇന്ന് ജസ്യൂട്ട് വൈദികരെ നടത്തുന്ന ഫ്രാൻസിസ് സേവ്യറിൻ്റെ പേരിലുള്ള വലിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഈ സേവ്യർ എന്ന് പറയുന്നത് സ്പാനിഷിലെ ഷവേർ, അദ്ദേഹത്തിൻ്റെ കുടുംബ പേരാണ്. അദ്ദേഹം ആ നാട്ടിലെ ഒരു പ്രഭുവിൻ്റെ മകനായിരുന്നു. ആ പ്രഭുവിൻ്റെ കുടുംബ പേര് ആ നാട്ടുകാരെ സ്വന്തം നാടിനെ കൊടുത്തതാണ് ഷവേർ, സേവ്യർ. തനിക്ക് ഉള്ളതെല്ലാം തന്നെ ലൗകിക സൗകര്യങ്ങളും ഉയർന്ന് പോകാനുള്ള സർവസാധ്യതകളും കർത്താവിന് വേണ്ടി വേണ്ടെന്ന് വെച്ച് അദ്ദേഹം കർത്താവിൻ്റെ പ്രേക്ഷിത ദൗത്യം സ്വന്തം ജീവിതത്തിൽ ഏറ്റെടുത്തു. ഈശോ സഭയെക്കുറിച്ച് നിങ്ങൾക്ക് ധാരാളം അറിയാം. പാരീസ് യൂണിവേഴ്സിറ്റിയിലെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു പറ്റം ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാരിൽ അവിടെ ലീഡറായിരുന്നു ഇഗ്നേഷ്യസ് ലയോള. അദ്ദേഹത്തിന് ഈ ചെറുപ്പക്കാരോടുകൂടെ ചേർന്ന് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹം തോന്നി. അദ്ദേഹം പട്ടാളത്തിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം പിന്നീട് മാനസാന്തരപ്പെട്ട് കർത്താവിൻ്റെ വഴികളിലേക്ക് തിരിച്ചു വരാൻ അദ്ദേഹത്തിനൊരു കാരണമുണ്ട്. കർത്താവ് അദ്ദേഹത്തോട് ചോദിച്ചെന്നാണ് പറയുന്നത്, നീ ലോകത്തിലെ രാജാക്കന്മാരുടെ പട്ടാളത്തിൽ ജോലി ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് കർത്താവിൻ്റെ പട്ടാളത്തിൽ ജോലി ചെയ്തുകൂടാ? അതുകൊണ്ട് ജസ്യൂട്ട് ഓർഡർ കത്തോലിക്ക സഭയിലെ ഒരു മിലിറ്ററി ഫോഴ്സ് പോലെയാണ് ഇഗ്നേഷ്യസ് ലയോള സ്ഥാപിച്ചത്. അദ്ദേഹം തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് കൂട്ടുകാരായിട്ട് കിട്ടിയ ആളുകളിൽപ്പെട്ട ഒരാളാണ് ഫ്രാൻസിസ് സേവ്യർ. ഫ്രാൻസിസ് സേവ്യറിനെ കുറിച്ചിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹം ഇന്ത്യയിലേക്ക് കപ്പൽ കയറാനായിട്ട് കടൽ തീരത്ത് നിൽക്കുമ്പോൾ കപ്പലിൽ കയറി ജനലിലൂടെ കരയിൽ നിന്ന് തനിക്ക് യാത്രാമംഗളങ്ങൾ, അഭിവാദനങ്ങൾ കണ്ണുനീരോടുകൂടി അർപ്പിക്കുന്ന മാതാപിതാക്കൾ അവർ വിതുമ്പി കരഞ്ഞുകൊണ്ട് ചോദിച്ചു, നീ ഇനി എന്നാണ് തിരിച്ചു വരിക? ഫ്രാൻസിസ് സേവ്യർ കൊടുത്തൊരു മറുപടിയുണ്ട്, നമ്മളിനി സ്വർഗത്തിലേ കണ്ടുമുട്ടുകയുള്ളൂ, നമ്മളിനി സ്വർഗത്തിലേ കണ്ടുമുട്ടുകയുള്ളൂ. ഫ്രാൻസിസിൻ്റെ ദൃഢനിശ്ചയം കൊണ്ടാണ് ഫ്രാൻസിസ് മരിച്ച ശേഷം ഫ്രാൻസിസിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഗോവയിൽ സൂക്ഷിക്കാൻ കാരണമായത്. അദ്ദേഹം ജനിച്ച സ്ഥലത്തേക്കാൾ അദ്ദേഹം മരിച്ച സ്ഥലത്ത് സ്വന്തം വീട് കണ്ടെത്തിയ ഒരു വിശുദ്ധൻ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതങ്ങളിലെ ഫ്രാൻസിസ് സേവ്യറിൻ്റെ മാതൃക സ്വീകരിക്കുക. നമ്മൾ വൈദിക വസ്ത്രങ്ങൾ അണിഞ്ഞ്, സന്യാസ വസ്ത്രങ്ങൾ അണിഞ്ഞ് മിഷൻ പ്രവർത്തനത്തിന് പോകുന്ന അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും ഒക്കെ കണ്ടിട്ടുണ്ട്. അതവരുടെ ദൗത്യമായിട്ട് അവർ ചെയ്യുന്നു. നിങ്ങളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പക്ഷെ അവരെ പോലെ തന്നെ നിങ്ങളും കർത്താവിൻ്റെ മിഷണറിമാരാണെന്നുള്ള തിരിച്ചറിവ്, ആ തിരിച്ചറിവിലേക്ക് വളരാനാണ് ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾ ഏത് മേഖലയിലായാലും കൊള്ളാം,
നിങ്ങളുടെ ജോലി ഏത് തരത്തിലുള്ളതായാലും കൊള്ളാം. പക്ഷെ നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ കർത്താവിൻ്റെ ദൗത്യം നിങ്ങളിലൂടെ തുടരാൻ നിങ്ങൾ കർത്താവിൻ്റെ കൈകളിലെ ഉപകരണമാകട്ടെ. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്ന ഒരാളാണ്, നിങ്ങൾക്കറിയാം. ഞങ്ങൾക്കവിടെ വലിയൊരു ആസ്പത്രിയുണ്ട്, ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലെ. അവിടെ പഠിച്ച് നഴ്സുമാരായിട്ടുള്ളവരൊക്കെ ഇവിടെ കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ 30-ാമത്തെ വയസ്സിൽ ഡോക്ടറായിട്ട് വന്ന് 90-ാമത്തെ വയസ്സിൽ റിട്ടയർമെൻറ്റ് എടുത്ത് 60 കൊല്ലം ആ ഹോസ്പിറ്റലിനെ വളർത്തിയ ഡോക്ടർ എച്ച്.എൻ. എടംവാലിയെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാം. അവിടെ പഠിച്ച എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു പാഴ്സിയാണ്. അദ്ദേഹം ജോലി നിർത്തി ബോംബെയിലേക്ക് മടങ്ങുന്നതിന് മുൻപ് തൃശ്ശൂർ പൗരാവലി കൊടുത്ത ഒരു യാത്രയിപ്പിലെ ജനങ്ങളോട് പറഞ്ഞു, ഞാനിവിടെ വന്നത് സ്വല്പം എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ്, പക്ഷെ ഞാനിവിടുന്ന് തിരിച്ചു പോയില്ല. ഞാൻ ഇവിടെ തന്നെ കൂടി. ഞാൻ ഇവിടെ തുടരാനുള്ള കാരണം, ഡ്യൂട്ടി ആരംഭിക്കുന്നതിന് മുമ്പ് പള്ളിയിലെ കന്യാസ്ത്രീകളും അവിടുത്തെ ഡയറക്ടറസിനും ഡോക്ടർമാരും നഴ്സുമാരൊക്കെ കൂടെ ചേർന്നിട്ട് ചെല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്. ഇവരെ സുഖപ്പെടുത്താൻ കർത്താവിന് നിൻ്റേതല്ലാതെ മറ്റു കരങ്ങൾ ഇല്ല. ഇവരെ സുഖപ്പെടുത്താൻ കർത്താവിന് നിൻ്റേതല്ലാതെ മറ്റു കരങ്ങളില്ല. ഞാനൊരു ക്രിസ്ത്യാനി ആയിട്ടില്ല, പക്ഷെ ഒരു സത്യം ഞാൻ കൂടെ തുറന്ന് പറയുന്നു. എൻ്റെ ജീവിതം മുഴുവൻ കർത്താവിൻ്റെ ആരോഗ്യ പരിപാലനം, സൗഖ്യദായക ശുശ്രൂഷയുടെ തുടർച്ചയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഈ കുഴിമാടത്തിൻ്റെ കബറിടത്തിൻ്റെ അടുക്കൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ, നമ്മളായിരിക്കുന്ന മേഖല ഏതുമാകട്ടെ, കുടുംബമാകാം, ഓഫീസാകാം, വിദ്യാലയമാകാം, ഫാക്ടറി ആകാം, ഏതുമാകട്ടെ, നമ്മളായിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കർത്താവിൻ്റെ മിഷണറിമാരായി ജോലി ചെയ്യാൻ നമുക്ക് കഴിയട്ടെ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ മിഷണറി പരിശുദ്ധ അമ്മയാണ്. തിടുക്കമുള്ളൊരമ്മ, എന്തോ ചെയ്തു തീർക്കാൻ ആവേശത്തോടുകൂടെ ഓടി നടന്ന് പ്രവർത്തിച്ച അമ്മ. സുവിശേഷത്തിലെ യോഹന്നാൻ 2 പ്രാവശ്യം അമ്മയെ കൊണ്ടുവരുന്നുള്ളൂ. ഒന്ന് കാനായിൽ വീഞ്ഞു തീർന്നുപോയ കുടുംബത്തിലെ, ആ കണ്ണുനീരിൻ്റെ കുടുംബത്തിലെ അമ്മ ഇടപെടുന്നു. 2, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് കുരിശിൽ ഉയർത്തപ്പെട്ട കർത്താവിൻ്റെ കുരിശിൻ്റെ താഴെ. നമ്മുടെ ദൗത്യം അത് തന്നെയാണ്. നമ്മളായിരിക്കുന്നിടത്ത് കർത്താവിൻ്റെ ജനത്തിൻ്റെ കൂടെ നിൽക്കുക. നമ്മളായിരിക്കുന്നിടത്തൊക്കെ കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ പറഞ്ഞ വാക്കുകൾ, മകനെ അവർക്ക് വീഞ്ഞില്ല. ആ കൽഭരണികൾ നിറച്ചത് കണ്ണുനീര് കൊണ്ടാണ്. ഞാനും നിങ്ങളും മറ്റുള്ളവരുടെ കണ്ണുനീര് ഏറ്റെടുക്കുന്നവരാകട്ടെ. ഞാനും നിങ്ങളും മറ്റുള്ളവരുടെ കുരിശിൻ്റെ താഴെ നിൽക്കുന്നവരാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വരാനിരിക്കുന്ന പിറവി തിരുനാളിൻ്റെ മംഗളങ്ങളും മഹാജൂബിലിയുടെ വർഷമായിട്ടുള്ള 2025 അനുഗ്രഹങ്ങളും ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.